നമുക്ക് ഇവിടെ ടെമ്പിളിലെ ബൂണ്ടി പാക്കിംഗ് സർവീസിലാണ് മാതാജി. അപ്പം ഞാൻ ക്ലാസ് കേൾക്കാം അറ്റൻഡ് ചെയ്യാനായിട്ടാണ് ഞാൻ കയറിയത് മാതാജി. സോറി മാതാജി. കുഴപ്പമില്ല, ഭഗവാന്റെ സേവനമാണല്ലോ രണ്ടും. കുഴപ്പമില്ല മാതാജി, ചില സമയത്ത് നമുക്ക് വേറെ സേവനം വരും, സാരമില്ല. ഹരേ കൃഷ്ണ. മാതാജി. ഓക്കെ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. മാതാജി സേവയിലാണോ ശശികല മാതാജി? ഇന്നലെ ആയിരുന്നു മാതാജി, ഇന്ന് അല്ല. ഓക്കെ. മാതാജി. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സില് നമ്മളിപ്പോ അധ്യായം 2 എത്ര ശ്ലോകം, 45-ാമത്തെ ശ്ലോകം വരെ എടുത്തു അല്ലെ? അപ്പൊ നമ്മൾ ഇനി 46-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുന്നു. ഹരേ കൃഷ്ണ. 44 വരെ എടുത്തോളൂ. 4 എടുത്ത് മാതാജി. ഓക്കെ. 45 എടുത്തില്ല അല്ലെ? ആഹാ, ഓക്കെ. ഞാൻ 5 എടുത്തു എന്ന് വിചാരിച്ചു. ശരി. 44 വരെയാണ് എടുത്തത്. 43, 44. അപ്പൊ നമുക്ക് 45-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രൈഗുണ്യ വിഷയാ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന, നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമാത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്ന് തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അപ്പോ ഇവിടെ ആദ്യമായിട്ടാണ് ഭഗവത്ഗീതയിൽ ആദ്യമായിട്ടാണ് ത്രിഗുണങ്ങളെ കുറിച്ച് പറയുന്നത് ഈ ശ്ലോകത്തിലാണ്. ത്രിഗുണങ്ങളെ കുറിച്ച് ആദ്യമായിട്ട് പറയുന്നത് ഈ ശ്ലോകത്തിലാണ്. അത് നിസ്ത്രൈഗുണ്യോ എന്ന് പറഞ്ഞാൽ 3 ഗുണങ്ങളെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ത്രൈഗുണ്യ എന്ന് പറഞ്ഞാൽ 3 ഗുണങ്ങൾ. അപ്പൊ ത്രൈഗുണ്യ വിഷയ വേദ, അപ്പൊ വേദങ്ങളിലെ മുഖ്യമായിട്ട് ഈ 3 ഗുണങ്ങളാണ് വിഷയം. പോകാം, നീ അവയെ ആക്കണം. അപ്പൊ അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിൽ എത്തുക എന്ന് പറഞ്ഞാൽ 3 ഗുണങ്ങൾക്ക് എത്തുന്നതിനാണ്. അപ്പൊ ആ 3 ഗുണങ്ങളുള്ള നീ അതിക്രമിക്കുമെന്ന്. അപ്പോൾ ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചു മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അതാണ് ആത്മവാൻ. നിത്യസത്വസ്ഥോ, നീ ഏതിൽ സ്ഥിതി ചെയ്യണം? സദാശുദ്ധമായ ആധ്യാത്മിക സ്ഥിതി ചെയ്യുന്നവൻ. അതാണ് നിത്യസത്വസ്ഥയുടെ അർത്ഥം. നിർയോഗക്ഷേമ, അതാണ് ലാഭനഷ്ടങ്ങൾ, ലാഭത്തിലോ ഭദ്രതയിലോ ആശയില്ലാത്തവൻ. ആത്മാവിൽ ഉറപ്പിച്ച് നിൽക്കണം എന്ന് പറയുന്നു. അപ്പൊ അർജുനൻ അതീന്ദ്രിയ മേഖലയിലേക്ക് ഉയരണമെന്നാണ് കൃഷ്ണൻ ഉപദേശിക്കുന്നത്. അതിനായുള്ള ആദ്യത്തെ കാൽവയ്പാണ് ബ്രഹ്മജിജ്ഞാസ, അഥവാ സർവോന്നതമായതിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം. അപ്പോ നമുക്കറിയാം ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. അപ്പോ ഈ അർത്ഥം കൂടുതൽ കിട്ടുമ്പോൾ അതിനെ കൂടുതൽ ആസ്വദിച്ച് ഒരു ലെവൽ എത്തുമ്പോൾ അതിലൊക്കെ താല്പര്യം കുറയും.
അപ്പൊ അതിൽ താല്പര്യം കുറയുമ്പോഴാണ് നമ്മൾ വിചാരിക്കുന്നത് എന്താണ് ഈ ജീവിതത്തിന് അർത്ഥം, എന്താണ് ശരിക്കും ഞാൻ ആരാണ് എന്നുള്ള ആ അധതോ ബ്രഹ്മ ജിജ്ഞാസ ആ തലത്തിലേക്ക് ആ, ഉയരുന്നത്. അപ്പൊ ആ അർജുനൻ അതീന്ദ്രിയ മേഖലയിൽ ഈ നമ്മുടെ വേദങ്ങൾ എന്ന് പറഞ്ഞാൽ നേരത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, പുഷ്പിത വാക്യങ്ങളാണ്. അതായത് നീ ഈ യജ്ഞം ചെയ്താൽ നിങ്ങൾക്ക് സ്വർഗത്ത് പോകാം, അല്ലെങ്കിൽ ഈ യജ്ഞം ചെയ്താൽ പുത്രലബ്ധി, ധനലബ്ധി, ഐശ്വര്യം, വീട്ടിൽ ഐശ്വര്യം വരണമെങ്കിൽ ഈ കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ അതാണ് കൂടുതൽ വേദങ്ങളിൽ പറയുന്നത്. അപ്പൊ അതിൽ ആകൃഷ്ടനായിട്ട് ആ ഫലം പ്രതീക്ഷിച്ച് ഇങ്ങനെ ഓരോ കർമ്മങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ അത് നമ്മളെ ബന്ധിക്കുകയാണ്. അപ്പൊ അർജുനോട് പറയുന്നത് ഇപ്പൊ സത്വഗുണത്തിലുള്ളവൻ, സത്വഗുണം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ സത്വഗുണത്തിലാണ്. അപ്പൊ ബ്രാഹ്മണന് എന്താണ് ചെയ്യേണ്ടത് അത് വേദങ്ങളിൽ പറയുന്നുണ്ട്. അപ്പൊ സത്വഗുണത്തിലുള്ളവർ ചെയ്യേണ്ട കർമ്മങ്ങൾ. ഇനി ക്ഷത്രിയന്മാർ എന്ന് പറഞ്ഞാൽ രജോ ഗുണവും വരുന്നുണ്ട്. അപ്പൊ ആ രജോ ഗുണത്തിലുള്ളവർ ചെയ്യുന്നത്. അപ്പൊ പിന്നെ തമോ ഗുണത്തിലുള്ളവർ, അപ്പൊ അങ്ങനെ ഓരോ ഗുണത്തിലുള്ളവർ ചെയ്യേണ്ട കർമ്മങ്ങളെ കുറിച്ചും അതെല്ലാം ബന്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ് വേദങ്ങളിൽ പറയുന്നത്. അതുകൊണ്ട് ഈ ത്രിഗുണങ്ങളാണ് കൂടുതൽ വേദങ്ങളിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന് മുകളിലേക്ക് നീ ഉയരണമെന്ന് ഭഗവാൻ ഉപദേശിക്കാൻ. അപ്പൊ അതിന്റെ മുകളിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ആ ബ്രഹ്മ ജിജ്ഞാസ, ആ സർവോന്നതമായതിനെ കുറിച്ചുള്ള ആഗ്രഹം ഉണ്ടാകും. അപ്പോൾ സുഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും പോലുള്ള ദ്വന്ദ്ങ്ങളെ തിദിക്ഷയോടെ നേരിടാൻ പരിശീലിക്കണം. അപ്പൊ എന്താണ് ഇതേപോലെ നമ്മള് ഒരു ശ്ലോകം നേരത്തെ കണ്ടു അല്ലെ, 4ാമത്തെ ശ്ലോകത്തില് ശീതോഷ്ണ സുഖ ദുഃഖത ആഗമാപായിനോ അനിത്യ സ്ഥാംസി തിക്ഷസ്വ ഭാരത. ഭാരത നീ അവയെ സഹിക്കണം എന്ന് പറയുന്നു. അപ്പൊ ഈ ത്രിഗുണങ്ങൾക്ക് അതീതമായിട്ട് പോകുമ്പോ ഈ ദ്വന്ദ്ങ്ങളിലുള്ള നേരിടാൻ നീ പരിശീലിക്കണം. ഈ ദ്വന്ദ്ങ്ങൾ വരുന്ന സുഖവും ദുഃഖവും ശീതോഷ്ണങ്ങളും ഒക്കെ നീ അതിനെ തരണം ചെയ്യണം. അങ്ങനെ ദ്വന്ദ്ങ്ങളെ സഹിക്കാൻ കഴിവ് നേടി ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് മുക്തനാകണം. തികഞ്ഞ കൃഷ്ണാബോധത്തോടെ ജീവിക്കുന്നവർക്ക്, കൃഷ്ണന്റെ കരുണയെ മാത്രം ആശ്രയിക്കുന്നവർക്ക് ഈ അതീന്ദ്രിയ അവസ്ഥ ലഭ്യമാകുന്നു. അപ്പൊ ആ അവസ്ഥയിൽ എത്തണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണാവബോധം. അപ്പൊ കൃഷ്ണാബോധത്തിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ആ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് പോകാം. അപ്പൊ ഈ വേദങ്ങൾ എന്തിനാണ് ഈ കാര്യങ്ങളൊക്കെ? വേദങ്ങളില് ആദ്യമേ കൃഷ്ണാബോധം, നാമം ജപിക്കുക, ഇതൊക്കെ അങ്ങ് പറഞ്ഞാൽ പോരെ? വേദങ്ങളിൽ ആദ്യമേ ഈ ഒരു കൺക്ലൂഷൻ മാത്രം പറഞ്ഞിരുന്നെങ്കിൽ ആളുകൾക്ക് ഈ കൺഫ്യൂഷൻ വരില്ലായിരുന്നല്ലേ. എന്തുകൊണ്ടാണ് വേദങ്ങൾ ഇങ്ങനെ പല പല ഈ സത്വഗുണത്തിലുള്ളവരുടെ കാര്യം, രജോ ഗുണത്തിലുള്ളവരുടെ കാര്യം ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത്? ഹരേ കൃഷ്ണ. വേദങ്ങളിൽ തിരിഞ്ഞാൽ നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയില്ല. അതെന്താ വേദങ്ങള് അങ്ങനെ ചെയ്തത്? ഭഗവാനെ അറിയുന്ന കാര്യങ്ങൾ തന്നെ ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ, പരമദിവ്യോത്തമ പുരുഷൻ അത് ഭഗവാൻ കൃഷ്ണനാണ്, അതുണ്ടായിരുന്നെങ്കിൽ ആളുകൾക്ക് ഈ കൺഫ്യൂഷൻ വരില്ലായിരുന്നു അല്ലേ. അപ്പൊ ഈ വേദങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാല് നമ്മൾ പല തലത്തിലുള്ള ആൾക്കാരാണല്ലേ, പല അവബോധത്തിലുള്ള ആൾക്കാരാണ്. അപ്പൊ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് അവരെ ഉയർത്തിക്കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. 1ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അടുത്ത് 12ാം ക്ലാസ്സിലെ ടോപ്പിക്ക് പറഞ്ഞാൽ അവന് മനസ്സിലാകില്ല. 1ൽ പഠിക്കുന്ന കുട്ടിക്ക് ആ തലത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതേപോലെ ഇപ്പൊ തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിക്ക് ആദ്യമേ അതീന്ദ്രിയ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പൊ ആ തമോ ഗുണത്തിലുള്ള ആൾക്കാർക്ക് അവർക്ക് ചെയ്യേണ്ട നിർദ്ദിഷ്ട കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ അത് ചെയ്ത് പയ്യെ പയ്യെ അവർ ഉയർന്നു വരും. അപ്പൊ വേദങ്ങളുടെ അവസാനം, വേദാന്തം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവത്ഗീതയില് ഒരു ശ്ലോകത്തിൽ പറയും, വേദങ്ങളൊക്കെ പഠിക്കുന്ന എന്തിനാ അറിയോ? ശ്ലോകം ഭഗവാനെ 18. അറിയാം. ഭഗവാനെ അറിയാം. ഭഗവാനെ അറിയാം. ഏത് ശ്ലോകാണത്? സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്താ സ്മൃതിജ്ഞാനമബോധനം ച വേദൈശ്ച സർവൈരഹമേവ വേദോ വേദാന്ത കൃത്വേദം. ഹരിബോൽ. അപ്പൊ ആ ശ്ലോകത്തില് പറയുന്നത് ആ കൺക്ലൂഷൻ, എന്തിനാ വേദങ്ങളെല്ലാം മനസ്സിലാക്കി ഒരുപാട് ശ്ലോകങ്ങളൊക്കെ നമ്മൾ കാണാതെ പഠിക്കുന്നു. പക്ഷെ ആ ഭഗവാനെ അറിഞ്ഞില്ലെങ്കിൽ ഇതൊക്കെ വെറുതെ വേസ്റ്റ് ആണ്. ചിലര് നല്ല രീതിയിൽ നല്ല മീറ്ററിൽ ശ്ലോകങ്ങൾ ചൊല്ലും. പക്ഷെ അപ്പൊ ഒരിക്കൽ ഒരു വ്യക്തി പ്രഭുപാദരുടെ അടുത്ത് പറയും, എനിക്ക് 700 ശ്ലോകങ്ങളും അറിയാം ഭഗവത്ഗീതയിലെ, 700 ശ്ലോകവും കാണാതെ അറിയാം. അപ്പൊ പ്രഭുപാദർ ചോദിക്കും, അതിൽ എത്ര ശ്ലോകങ്ങൾ നിങ്ങൾ ജീവിക്കുന്നു?
ശ്ലോകങ്ങൾ കാണാതെ അറിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ശ്ലോകങ്ങളിൽ പറയുന്ന തത്വം മനസ്സിലാക്കി നമ്മളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അതിലാണ് ഭഗവത്ഗീത പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്യണം. അല്ലാതെ കുറെ ശ്ലോകം അറിയാം, അതിന്റെ വിവർത്തനങ്ങളൊക്കെ നല്ല രീതിയിലൊക്കെ പറയും, പക്ഷെ ജീവിതത്തിൽ അതൊന്നും അപ്ലൈ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൽ കാര്യമില്ല. അപ്പൊ വേദങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഭഗവാനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അല്ലാതെ ബാക്കിയുള്ള ഈ പുഷ്പിത വാക്യങ്ങളാണ് വേദങ്ങളിലുള്ള, അതിൽ ആകൃഷ്ടനായി നിൽക്കരുത്. അതാണ് അർജുനനോട് നേരത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ഇപ്പോഴത്തെ ശ്ലോകത്തിൽ പറയുന്നു, നീ ആ ത്രിഗുണങ്ങൾക്ക് അതീതനായിട്ട് പോകണം, വേദങ്ങളുടെ അന്തം, വേദാന്തം അത് നീ ഉൾക്കൊള്ളണം എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. കൂടാതെ ഇന്ദ്രിയ സുഖങ്ങളുടെ മേഖലയിൽ നിന്ന് സാമാന്യ ജനങ്ങളെ പതുക്കെ അതീന്ദ്രിയതയിലേക്ക് ഉയർത്തുവാൻ വേണ്ടിയാണ് വേദങ്ങൾ കാമ്യകർമ്മങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ നേരത്തെ എന്തിനാണ് വേദങ്ങൾ ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തതെന്ന് ചോദിച്ചില്ല. അതിന് ഉത്തരം ഈ ഭാവാർത്ഥത്തില് പറയുന്നുണ്ട്. 144 പേജില് 2ാമത്തെ സെന്റൻസ്. ഇന്ദ്രിയ സുഖങ്ങളുടെ മേഖലയിൽ നിന്ന് സാമാന്യ ജനങ്ങളെ പതുക്കെ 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 അതീന്ദ്രിയയിലേക്ക് ഉയർത്താൻ വേണ്ടിയാണ് വേദങ്ങൾ കാമ്യകർമ്മങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. അർജുനനാകട്ടെ തന്റെ സുഹൃത്തും ശിഷ്യനും എന്ന നിലയിൽ വിജ്ഞാനത്തിന്റെ വേദാന്ത തത്വശാസ്ത്രങ്ങളുടെ അതീന്ദ്രിയ മേഖലയിലേക്ക് ഉയരണമെന്നാണ് കൃഷ്ണൻ ഉപദേശിക്കുന്നത്. തികഞ്ഞ കൃഷ്ണാബോധത്തോടെ ജീവിക്കുന്നവർക്ക്, കൃഷ്ണന്റെ കരുണയെ മാത്രം ആശ്രയിക്കുന്നവർക്ക് ഈ അതീന്ദ്രിയ അവസ്ഥ ലഭിക്കും. ഈ അതീന്ദ്രിയ അവസ്ഥയിൽ പോകുക എന്ന് പറഞ്ഞാൽ കൃഷ്ണാബോധത്തിലൂടെ മാത്രമേ അതിന് സാധിക്കുള്ളൂ, വേറെ ഒരു വഴിയുമില്ല. കൃഷ്ണാബോധത്തോടെ ജീവിക്കുന്നവർക്കാണ് ഈ അതീന്ദ്രിയ, ഈ ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കുക. വേറെ ആർക്കും ഈ ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കുകയില്ല. അടുത്ത ശ്ലോകം 46. യാവാനർത്ഥ ഉത്പാനെ സർവദാ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനത. ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയ ഒരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അതുപോലെ വേദങ്ങളാൽ ഉദ്ദിഷ്ടമായതെന്തും അവയുടെ ഉൾപ്പൊരുൾ അറിഞ്ഞത് കൊണ്ട് നേടാവുന്നതാണ്. അപ്പോ ഈ ഒരു ശ്ലോകം ഇപ്പോ കൃഷ്ണൻ പറഞ്ഞു എന്താണ്, ഈ വേദങ്ങൾക്ക് അതീതനായിട്ട് പോകണം. വേദങ്ങൾ മൊത്തം ത്രിഗുണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്, ത്രിഗുണങ്ങളാണ് വിഷയം. അപ്പൊ അതിന് മുകളിൽ അതിനപ്പുറം നീ പോകണം. അപ്പൊ അർജുനൻ ആകെ ഒരു ഡൗട്ട് തോന്നി. അപ്പൊ നമ്മൾ വേദങ്ങളെ ഒന്നും ഫോളോ ചെയ്യണ്ട, വേദങ്ങളെയൊക്കെ നമ്മൾ ഉപേക്ഷിക്കണം എന്നല്ലേ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ അതെങ്ങനെയാണ് വേദങ്ങളെ ഉപേക്ഷിക്കുക? അപ്പോൾ ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കി തരുന്നത്, വേദങ്ങളെ പാടെ ഉപേക്ഷിക്കാനല്ല പറയുന്നത്, വേദങ്ങൾക്ക് ഉപരിയായിട്ട് പോവുക എന്നാണ്. അത് വേദങ്ങളെ മൊത്തത്തിൽ തള്ളിക്കളയാൻ പറയുന്നില്ല, വേദങ്ങൾക്ക് ഉപരിയായിട്ട് പോവുക. അതിനൊരു ഉപമയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയൊരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അപ്പൊ ഇതിന് പ്രഭുപാദരുടെ ഒരു ലെക്ചറിൽ പറയുന്ന ഉദാഹരണം എന്ന് പറഞ്ഞാൽ, പണ്ടത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർക്ക് കിണർ കാണും, വീട്ടിൽ കിണർ കാണും. അപ്പൊ ഈ കിണർ എന്ന് പറഞ്ഞാൽ കിണറ്റിലെ വെള്ളം വെച്ചിട്ട് എന്തൊക്കെ ചെയ്യും? കിണറ്റിലെ വെള്ളം വെച്ചാണ് കുളിക്കാൻ ഉപയോഗിക്കും. അപ്പൊ 2-3 കിണറുണ്ടാകും എന്നാണ് പറയുന്നത്. ഒരു കിണർ വെച്ച് കുളിക്കാൻ ഉപയോഗിക്കും, ഒരു കിണറിൽ തുണി കഴുവാനും ഒക്കെ അങ്ങനെ ഉപയോഗിക്കും, വേറൊരു ഇങ്ങനെ കിണറ്റിൽ കഴുവാനുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുമെന്ന് പറയുന്നു. എന്നാൽ ഈ ആ കൊച്ചു കിണറ്റിൽ നിന്ന് വെള്ളം എടുത്ത് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഒരു നദി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നദിയുടെ ജലസംഭരണി വളരെ കൂടുതലാണ്. അപ്പൊ ആ നദിയിലെ വെള്ളം വെച്ച് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കും. പ്രഭുപാദർ ഒരു ലെക്ചറിൽ പറഞ്ഞ ഒരു ഉദാഹരണമാണ് ഒരു കിണറ്റിലെ വെള്ളവും നദിയിലെ വെള്ളവും. ഇപ്പൊ കിണറ്റിലെ വെള്ളം കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അതിലും കൂടുതലായിട്ട്, കാരണം നദിയിൽ ഒരുപാട് വെള്ളമുണ്ട്, വറ്റാതെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അപ്പൊ ആ നദിയിലെ വെള്ളം കൊണ്ട് നമുക്ക് ആവശ്യമുള്ളതെല്ലാം അവിടെ സാധിക്കും. അതുപോലെയാണ് ഇവിടെ പറയുന്നത്, ഈ വേദങ്ങളാൽ ഉദ്ദിഷ്ടമായതെന്തും അവയുടെ പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. അപ്പൊ വേദങ്ങളുടെ ആ കൺക്ലൂഷൻ എന്താണ്? വേദാന്തം. നേരത്തെ മാതാജി ചൊല്ലിയ ആ ശ്ലോകത്തിൽ വേദേശ്ച സർവേ അഹമേവ വേദ്യോ, അതാണ് പൊരുള്, ഭഗവാനെ അറിയാൻ. അപ്പൊ അത് അറിഞ്ഞു കഴിഞ്ഞാൽ വേദങ്ങളെല്ലാം പഠിച്ചു കഴിയും.
ഭഗവാനെ മനസ്സിലാക്കി ആ ഭക്തിയുടെ സേവനത്തിൽ മുഴുകി ആ പ്രേമഭക്തിയിലെത്തിയാൽ വേദശാസ്ത്രത്തിന്റെ എല്ലാം ആ ഉദ്ദിഷ്ട കാര്യം എല്ലാം അറിഞ്ഞു കഴിഞ്ഞു, എല്ലാം കിട്ടിക്കഴിഞ്ഞു. അതാണ് ഈ പറയുന്നത്. അപ്പൊ ആ കിണറ്റിൽ നിന്ന് കിട്ടുന്നതും നദിയിൽ നിന്ന് കിട്ടുന്നു. അപ്പോൾ ഈ വേദങ്ങൾ മാത്രം ഫോളോ ചെയ്യുന്നതും എന്നാൽ വേദങ്ങളുടെ ഉൾപ്പൊരുൾ അറിഞ്ഞ് ചെയ്യുന്നതും. അപ്പൊ ഉൾപ്പൊരുൾ എന്ന് പറയുന്നത് ഏതായിരിക്കും? കിണറാണോ നദിയാണോ? നമ്മളിപ്പോ പറഞ്ഞില്ലേ, ഒരു നദിയും കിണറും വെച്ചാണ് എക്സാമ്പിൾ പറയുന്നത്. ഇതിൽ കിണർ എന്ന് പറയുന്നത് ഏതാ? വേദമാണോ? വേദത്തിന്റെ ഉൾപ്പൊരുളാണോ? ഉൾപ്പൊരുൾ. കിണർ എന്ന് പറയുന്നത് ഉൾപ്പൊരുൾ. കിണർ എന്ന് പറയുന്നത് എന്താണ്? കിണർ എന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളമേ ഉള്ളൂ അല്ലെ? നദിയുടെ വെള്ളം വെച്ച് നോക്കുമ്പോൾ കിണറിൽ കുറച്ച് വെള്ളമേ ഉള്ളൂ. ആ വെള്ളം പറഞ്ഞോളൂ. കിണർ എന്ന് പറയുമ്പോൾ കുറച്ച് വെള്ളമേ ഉള്ളൂ. അപ്പൊ എന്നാൽ നദി എന്ന് പറഞ്ഞാൽ ഒരുപാട് വെള്ളമുണ്ട്. ഇപ്പൊ വേദം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഈ കർമ്മകാണ്ഡമാണ് മെയിൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ വേദങ്ങളുടെ ഉൾപ്പൊരുൾ എന്ന് പറഞ്ഞാൽ, വേദങ്ങളുടെ കൺക്ലൂഷൻ, വേദാന്തം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനകത്ത് എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതാണ് നമുക്ക്, ആ കൺക്ലൂഷൻ ആണ് വേണ്ടത്. അപ്പോ കിണർ എന്ന് പറയുന്നത് ഏതാണ്? ഉൾപ്പൊരുൾ. ഉൾപ്പൊരുൾ. ഞാൻ പറയുന്നത് മനസ്സിലാവില്ലല്ലേ? നദിയാണ് നദിയാണ് ഉൾപ്പൊരുൾ. അതാണ് ആ കൺക്ലൂഷനാണ് നമുക്ക് വേണ്ടത്. കിണർ എന്ന് പറഞ്ഞാൽ ചെറുതല്ലേ? അപ്പൊ ഈ വേദങ്ങളാണ് നമ്മൾ ഈ പറയുന്ന കിണർ. കിണർ എന്ന് പറയുന്ന കുറച്ച് ജലസംഭരണി ഉള്ളതെന്ന് പറയുന്നത് വേദങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ വേദങ്ങളാൽ ഉദ്ദിഷ്ടമായത് എന്തോ അവയുടെ ഉൾപ്പൊരുളിൽ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. അപ്പൊ ആ നദി എന്ന് പറയുന്നത് ആ ഉൾപ്പൊരുളാണ് ആ നദിയായിട്ട് ഉപമിച്ചിരിക്കുന്നത്. വേദങ്ങൾ എന്ന് പറയുമ്പോൾ ആ കിണറിനെയാണ്, കൊച്ചു കുളത്തിനെയാണ് പറയുന്നത്. അപ്പം അവിടെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വേദങ്ങളുടെ കർമ്മകാണ്ഡം മാത്രം നമ്മൾ ഫോളോ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എന്താ? നമ്മൾ ഈ ജനന മരണ ചക്രത്തിൽ പെട്ട് വീണ്ടും വീണ്ടും ജനിച്ചു മരിച്ച് കിടക്കത്തേ ഉള്ളൂ. എന്നാൽ ആ ഉൾപ്പൊരുൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ത്രിഗുണങ്ങൾക്ക് അതീതമായിട്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തിനപ്പുറത്തേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അപ്പൊ ആ കൂടുതൽ ജലസംഭരണി എന്ന് പറയുന്നത് നമ്മുടെ വേദാന്തം, വേദങ്ങളുടെ കൺക്ലൂഷനാണ്. ഇവിടെ അപ്പൊ ഈ കിണർ എന്ന് പറയുന്ന വേദത്തിലെ കർമ്മകാണ്ഡ സെക്ഷനാണ് ഈ പറയുന്നത്. നദി എന്ന് പറയുന്നത് അതിന്റെ വേദാന്തം, ജ്ഞാനം, ഉപാസന, ഭക്തി, ഇതെല്ലാം നദിയായിട്ട് വരുന്നു. വൈദിക സാഹിത്യത്തിന്റെ കർമ്മകാണ്ഡ വിഭാഗത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ചടങ്ങുകളും യജ്ഞങ്ങളും എല്ലാം ക്രമികമായ ആത്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളവയാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ ഉദ്ദേശം എന്തെന്ന് ഭഗവത്ഗീതയിൽ 15-ാം അധ്യായത്തിൽ പറയുന്നു. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ. അതാണ് നമ്മളുടെ വേദേശ്ച സർവേർ അഹമേവ വേദ്യു. വേദങ്ങളുടെ എല്ലാം ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കൃഷ്ണനെ കുറിച്ച്, മൂലകാരണമായ കൃഷ്ണനെ കുറിച്ചുള്ള ബോധം ഉളവാക്കുക എന്നുള്ളതാണ്. ഈ സർവപ്രപഞ്ചത്തിന് മൂലകാരണമായിട്ടുള്ള കൃഷ്ണനെ കുറിച്ചുള്ള ബോധം ഉളവാകുക എന്നുള്ളതാണ് വേദപഠനത്തിന്റെ ഉദ്ദേശം. അപ്പൊ ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ എന്താണ് അർജുനനോട് പറയുന്നത്? ഈ കർമ്മകാണ്ഡവും വെച്ച് സ്വർഗവും നരകവും ഈ ഭൗതിക ആഗ്രഹവും ഇതൊന്നും വെച്ചുകൊണ്ടിരിക്കാതെ ഇതിനപ്പുറമായിട്ട് ത്രിഗുണങ്ങൾക്ക് അതീതമായിട്ട് വേദങ്ങളുടെ അന്തമായിട്ടുള്ള വേദാന്തമായിട്ടുള്ള ആ ലെവലിലേക്ക് എത്തണം. ആ ഒരു നിർദ്ദേശമാണ് പയ്യെ പയ്യെ ഭഗവാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ശ്ലോകങ്ങളിലൊന്നും ഭഗവാൻ ഭക്തിയെക്കുറിച്ച് പറയുന്നില്ല. ഇതെല്ലാം നിഷ്കാമ കർമ്മത്തെ കുറിച്ചേ പറയുന്നുള്ളൂ. പ്രഭുപാദരാണ് നമുക്ക് ഈ ഭാവാർത്ഥത്തിലൂടെ ഭക്തി ഇൻക്ലൂഡ് ചെയ്ത് ഈ പറയുന്നതെല്ലാം ഭക്തിയോഗയിൽ മാത്രമേ ഭഗവാൻ ഭക്തിയെക്കുറിച്ച് പറയുന്നുള്ളൂ. ഭഗവാൻ ആരാന്ന് മനസ്സിലാക്കുകയും പിന്നെ ഭക്തിയോഗ പറയുന്നുള്ളൂ. ഇവിടെ എല്ലാം നിഷ്കാമ കർമ്മയോഗയാണ്. പക്ഷെ പ്രഭുപാദര് നമുക്ക് ആ ഭാവാർത്ഥത്തിലൂടെ ഇതെല്ലാം ഭക്തിയായിട്ട് കണക്ട് ചെയ്താണ് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇവിടെ നിഷ്കാമ കർമ്മയോഗമാണ് 39 മുതൽ 53 വരെയുള്ള ശ്ലോകങ്ങൾ. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പം ഈ ശ്ലോകത്തില് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ശ്ലോകം പറയുന്നുണ്ട്. ഭാഗവതത്തിലെ ഒരു ശ്ലോകം.
അഹോ ബദശോപചോതോ ഗരീയാൻ യജ്ജിഹ്വാഗ്രേ വർത്തതേ നാമദുഭ്യം തേ പുസ്തപസ്തേ ജുഹൂബുസ് സ്നുരാര്യ ബ്രഹ്മാനുചുർനാമ ഗൃണന്തിയേതേ. ഇതിന്റെ ഇതൊന്ന് ട്രാൻസ്ലേഷൻ ഒന്ന് വായിക്കാമോ? ഭഗവാനെ അവിടുത്തെ തിരുനാമം ഭഗവാനെ അവിടുത്തെ തിരുനാമം സദാ ജപിക്കുന്നവൻ ചണ്ഡാല കുലത്തിലാണ് പിറന്നതെങ്കിൽ കൂടി ആത്മസാക്ഷാത്കാരത്തിന്റെ അത്യുന്നത നിലയിലെത്തിയിരിക്കുന്നു. അത്തരമൊരാൾ എല്ലാ തീർത്ഥസ്ഥലങ്ങളിലും സ്നാനം കഴിച്ച ശേഷം പലതവണ വൈദിക സാഹിത്യങ്ങൾ വായിക്കുകയും വേദനിർദ്ദിഷ്ടങ്ങളായ സകല തപോയജ്ഞ കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ടാവണം. അയാൾ ആര്യന്മാരിൽ ഉത്തമനായി കരുതപ്പെടും. ഹരീഷ്ണ. ഹരേ കൃഷ്ണ. അപ്പം ഈ കലിയുഗത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കലിയുഗത്തിൽ നമ്മൾ ആ വേദാന്തം ഭഗവാനെ അറിയാൻ ഭഗവാന്റെ അടുത്ത് ഭഗവാന്റെ തിരുനാമം ജപിക്കുക. ഭഗവാന്റെ തിരുനാമ ജപിക്കുക. അപ്പൊ ഈ ശ്ലോകത്തില് 3-ാമത്തെ സ്കന്ധത്തിൽ ഈ ശ്ലോകത്തിൽ പറയുന്ന നമ്മളുടെ നാവില് ഭഗവാന്റെ നാമം വരണമെന്നുണ്ടെങ്കിൽ അവൻ ചണ്ഡാല കുലത്തിലാണ് പിറന്നതെങ്കിൽ കൂടി അവൻ അത്യുന്നത നിലയിൽ എത്തിയിരിക്കുകയാണ്. ആ വ്യക്തി എന്താണ്? തീർത്ഥസ്ഥലങ്ങൾ സ്നാനം കഴിച്ചു, പലതവണ വേദസാഹിത്യങ്ങൾ വായിച്ചിട്ടുണ്ട്, വേദനിഷ്ഠങ്ങളായ സകല തപോയജ്ഞ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ഇതെല്ലാം ചെയ്തിട്ടുണ്ടാവും. കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ നമ്മൾ അതൊക്കെ ചെയ്തതുകൊണ്ടാണ് നമ്മളുടെ നാവിൽ ഭഗവാന്റെ നാമം വരുന്നത്. അയാൾ ആര്യന്മാരിൽ ഉത്തമനായി കരുതപ്പെടുന്നു. അപ്പോ ഈ വേദങ്ങളുടെ കൺക്ലൂഷൻ ആയിട്ടുള്ള വേദാന്തം അതിലേക്ക് എത്താനായിട്ട്, അത് മനസ്സിലാക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി? ഭഗവാന്റെ തിരുനാമം ഉരുവിടുന്നതിലൂടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവാന്റെ നാമജപത്തിലൂടെ നമുക്ക് ആ ഭഗവാന്റെ അടുത്തെത്താൻ സാധിക്കും. അത് ആ വേദാന്തത്തിന്റെ പരമോദ്ദേശ്യം ഭഗവത് നാമം ഈ ഉരുവിടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ലഭിക്കും. പക്ഷെ എങ്ങനെ ഭഗവത് നാമം ജപിക്കണം? ഭഗവാന്റെ നാമം ജപിക്കുമ്പോ 10 കാര്യങ്ങൾ. എന്താണത്? നാമം ജപിക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? അപരാധമില്ലാതെ. അപ്പൊ ആ ലാസ്റ്റ് പാരഗ്രാഫിൽ കൊടുത്തിരിക്കുന്നുണ്ടോ 2-ാമത്തെ സെന്റൻസ്? വേദാന്തത്തിന്റെ പരമോദ്ദേശം അപരാധമെന്നേ ഭഗവത് നാമം ഉരുവിടുന്നത് കൊണ്ട് തന്നെ അപരാധം കൂടാതെ നമ്മൾ നാമം ജപിക്കുമ്പോ അവത്തിലേക്ക് എത്തും. അപ്പൊ നാമാപരാധം നമ്മള് വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. നാമം ജപിക്കുമ്പോൾ ശ്രദ്ധയോടെ ഓരോ വാക്കും നമ്മൾ കേൾക്കണം. നമ്മളിങ്ങനെ കണക്ക് തീർക്കാൻ വേണ്ടി 16 മാല എന്നുള്ള കണക്ക് തീർക്കാനെന്ന ഉദ്ദേശത്തിലാണ് കൂടുതലും ജപിക്കുക. അപ്പോൾ ഈ ജപിക്കുമ്പോൾ 10 പേര് ജപിക്കുന്നതിൽ ഒരാൾ മാത്രമായിരിക്കും കറക്റ്റായിട്ട് ഉച്ചരിക്കുക പോലും ചെയ്യും. ബാക്കിയുള്ളവർ ജപിക്കുമ്പോൾ കറക്റ്റ് ഉച്ചരിക്കില്ല. ഇങ്ങനെ ആദ്യമൊക്കെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഒക്കെ പറയും. പിന്നെ ഓരോന്നിങ്ങനെ പോകുമ്പോൾ പകുതി ചില വാക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാതെ ചൊല്ലും. പിന്നെ 16 ഞാൻ 16 കഴിഞ്ഞു എന്ന് പറയും. പക്ഷെ അങ്ങനെ ജപിച്ചിട്ട് കാര്യമില്ല. നമ്മൾ എങ്ങനെ ജപിക്കണം? വളരെ ഓരോ വാക്കും വ്യക്തമായിട്ട് ചൊല്ലുക. ആ വാക്കുകൾ നമ്മൾ കേൾക്കുക. നമ്മൾ പറയുന്ന ഭഗവാന്റെ ആ 16 നാമം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ആ 16 വാക്കുകളും നമ്മൾ കേൾക്കുക, വ്യക്തമായിട്ട് പറയുക. സ്പീഡിൽ ചൊല്ലുമ്പോൾ എന്താണ്, ചില വാക്കുകളിൽ പകുതിയെ പറയത്തുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മൾ ശ്രദ്ധയോടെ നാമം ജപിക്കണം. അതാണ് അപരാധങ്ങൾ. ഈ 10 അപരാധങ്ങളിലെല്ലാം മെയിൻ കാരണം എന്ന് പറയുന്ന ശ്രദ്ധയോടെ നാമം ജപിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ആ പറയുന്ന 10 അപരാധങ്ങളും വരുന്നത്. ആ ശ്രദ്ധയോടെ നാമം ജപിച്ചാൽ അപരാധങ്ങൾ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. അപരാധം ഇല്ലാതെ നാമം ജപിച്ചാൽ തീർച്ചയായിട്ടും വേദങ്ങളുടെ ആ കൺക്ലൂഷൻ, വേദാന്തം, ഉൾപ്പൊരുളിലേക്ക് നമുക്ക് എത്താം. അത് നിറവേറ്റാം. അപ്പൊ അതായത് പ്രേമഭക്തിയിലേക്ക് എത്താൻ സാധിക്കുന്നു. ഭക്തിയോഗ ഫോളോ ചെയ്യുന്നവരുടെ ലക്ഷ്യം, ആ പരമോന്നത ലക്ഷ്യം എന്ന് പറയുന്നത് പ്രേമഭക്തിയാണ്. അതേസമയം ഒരു ബ്രഹ്മവാദിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അവര് തപശ്ചര്യയൊക്കെ ചെയ്ത് ബ്രഹ്മത്തിൽ ലയിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിനും അങ്ങനെ ബ്രഹ്മത്തിൽ ലയിച്ചാൽ പോലും അവർ വീണ്ടും ഈ ജനന മരണത്തിലേക്ക് വരേണ്ടി വരും. എന്നാൽ പിന്നെ എവിടെ എത്തിയാലാണോ പിന്നെ ഒരിക്കലും തിരിച്ചു വന്ന് ഈ ജനന മരണത്തിൽ വരാതിരിക്കുന്നത്, അവിടേക്ക് എത്താനായിട്ടും ആ ഭഗവാനോടുള്ള
അതീന്ദ്രിയമായിട്ടുള്ള ആ ആനന്ദം, ആ പ്രേമത്തിലെത്താനായിട്ടും അപരാധമില്ലാതെ നാമം ജപിക്കണം. അതാണ് പ്രഭുപാദർ ഇവിടെ പ്രധാനമായിട്ടും പറയുന്നത്. കാരണം ഈ കലിയുഗത്തിലുള്ളവര് മൂഢന്മാരാണല്ലേ, പ്രായേണ അല്പായുസുക്കളാണ്, മടിയന്മാരാണ്, മൂഢന്മാരാണ്. ശരിക്കും കലിയുഗത്തിലുള്ളവർ മൂഢന്മാരാണോ? ഒരു തികഞ്ഞ ഭൗതികവാദിയുടെ അടുത്ത് നമ്മൾ മൂഢന്മാരെന്ന് പറഞ്ഞാൽ അവരെന്ത് പറയും? നമ്മൾ ഭയങ്കര അഡ്വാൻസ്ഡ് ആണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു, നമുക്ക് എന്തെല്ലാം തലത്തിലുള്ള കണ്ടുപിടുത്തങ്ങളാണ്, പണ്ടുള്ളവര് എങ്ങനെയാ ജീവിച്ചത്, ഇപ്പോൾ ഉള്ളവർ എങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെ പറയല്ലേ. ഏത് തലത്തിലാണ് മൂഢന്മാര് കലിയുഗത്തിലുള്ളവര്? ഭൗതിക ആത്മീയതയിൽ മൂഢന്മാർ. ആത്മീയതയിൽ മൂഢന്മാരാണ്. ആത്മീയ കാര്യങ്ങളിൽ ഒരു താല്പര്യമില്ല. ഇനി അഥവാ താല്പര്യം വന്നാലും വഴിതെറ്റി വേറെ എങ്ങോട്ടെങ്കിലും പോകും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഈ വേദങ്ങളൊന്നും പഠിക്കണം. അല്പായുസുകളായതുകൊണ്ട് ഈ വേദങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കാൻ എപ്പോഴാ സമയം? പിന്നെ അതിൽ താല്പര്യമില്ല. പിന്നെ ഉപദ്രുത മനസ്സ് എപ്പോഴും ആകുലപ്പെട്ടുകൊണ്ടിരിക്കും, ഒരിടത്ത് ഉറച്ചു നിൽക്കില്ല. അങ്ങനെയുള്ള കലിയുഗത്തിലുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ ആ ഉൾപ്പൊരുളിൽ ഭഗവാന്റെ ആ വേദങ്ങളുടെ കൺക്ലൂഷൻ ആയിട്ടുള്ള ഭഗവാനിലേക്ക് മനസ്സിനെ എത്തിക്കാനായിട്ട് കലിയുഗത്തിൽ ചൈതന്യ മഹാപ്രഭു നമുക്ക് തന്നിട്ടുള്ള ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിയാൽ മാത്രം മതി. അതാണ് ഇവിടെ പറയുന്നത്. അടുത്ത 47ാമത്തെ ശ്ലോകം വളരെ ഫേമസ് ആയിട്ടുള്ള ശ്ലോകമാണല്ലേ. ഭഗവത്ഗീത ഒന്നും അറിയാത്തവരും പറയുന്ന ഒരു ശ്ലോകമാണ്. അവരെ സംബന്ധിച്ച് ഈ ശ്ലോകമാണ് ഭഗവത്ഗീത മൊത്തം എന്ന് പറയും. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫല ഹേതുർഭൂർമാ തേ സംഗോസ്തു കർമ്മണി. കർമ്മണ്യേവാധികാരസ്തേ, ഇത്രയും കാര്യങ്ങൾ മാത്രമേ പറയൂ. അതായത് വർക്ക് ഇസ് വർഷിപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ച് ജോലി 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 ചെയ്യുക, അതാണ് എല്ലാം. നമ്മുടെ ഇൻഫോസിസിന്റെ ചെയർമാൻ നാരായണ സ്വാമി ഒരു ഇതുപോലെ വർക്ക് ഇസ് വർഷിപ്പ് എന്ന് ഒരു ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കർമ്മമാണ് എല്ലാം എന്ന് പറയുന്ന ആൾക്കാരാണ് കൂടുതലും ഈ ഭഗവത്ഗീതയിൽ അവിടെ ഇവിടെയും മനസ്സിലാക്കിയ ആൾക്കാർ പറയുന്നത്. അപ്പൊ കർമ്മണ്യേവാധികാരസ്തേ എന്ന് പറഞ്ഞാൽ കറക്റ്റാണ്, സ്വന്തം നിയത കർമ്മം നിർവഹിക്കണം. മാ ഫലേഷു കഥാചന, അതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല കേട്ടോ. കർമ്മണ്യേവാധികാരസ്തേ മാത്രമേ അവർ പറയുള്ളൂ. മാ ഫലേഷു കഥാചന എന്ന് പറഞ്ഞാൽ എന്താണ്? കർമ്മഫലങ്ങളിൽ യാതൊരുവിധ അധികാരവുമില്ല. മാ കർമ്മഫല ഹേതുർഭൂർ, കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതേണ്ട. മാതേ സങ്കോസ്ത കർമ്മണി, സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും അരുത്. അപ്പൊ 4 കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ്? ഒന്ന്, എന്താണോ നിന്റെ നിയത കർമ്മം അത് നിർവഹിക്കണം. അത് നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. അത് നിർവഹിക്കുക, അല്ലാതെ അതിന്റെ ഫലത്തിൽ നിനക്ക് അധികാരമില്ല. കർമ്മഫലത്തിൽ യാതൊരു അധികാരവുമില്ല. കഥാചന, കഥാചന എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ഒന്ന് നോക്കിക്കേ. കഥാചന എന്താണ്? ഒരിക്കലും, അതായത് ഒരിക്കലും നമ്മള് കർമ്മം ചെയ്യുന്നതിന്റെ ഫലം ആഗ്രഹിക്കരുത്. മാ ഫലേഷു കഥാചന, ഒരിക്കലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തില് അധികാരം നമുക്കില്ല. ഏത് കർമ്മം ചെയ്താലും അതിൽ നമുക്ക് യാതൊരു അധികാരവുമില്ല. മാ കർമ്മഫല ഹേതുർഭൂർ, കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതേണ്ട. ഇനി വരുന്ന അധ്യായത്തിൽ നമുക്ക് കാണാം, ഒരു കർമ്മം ചെയ്താൽ അതിൽ നമ്മൾ മാത്രമല്ല, പല കാരണങ്ങൾ, 5 കാരണങ്ങൾ, ഇടയ്ക്ക് 3 കാരണങ്ങൾ ഭഗവാൻ പറയും. പിന്നെ നമ്മൾ 18ാമത്തെ അധ്യായത്തിലൊക്കെ പോകുമ്പോഴത്തേക്കും 5 കാരണങ്ങളാണ് നമ്മളൊരു കർമ്മം ചെയ്യുന്നതിനെ പറയുന്നത്. അപ്പോ ആ കർമ്മം നിന്നുളവാകുന്ന ഫലം ഹേതു താനാണെന്ന് കരുതേണ്ട, സ്വകർത്തവ്യം അനുഷ്ഠിക്കാൻ അതെ ഒഴിയാനും ആഗ്രഹിക്കും. അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിരിക്കരുത്. നീ നിന്റെ കർത്തവ്യം ചെയ്യണം. സ്വന്തം കർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാനും ആഗ്രഹിക്കരുത്. അപ്പൊ നമ്മൾ 3 കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെയാണ് കർമ്മവാദി എന്ന് പറയും. കർമ്മവാദി എന്ന് പറഞ്ഞാൽ അവരുടെ തത്വം എന്ന് പറഞ്ഞാൽ കർമ്മമാണെല്ലാം. നമ്മൾ നന്നായിട്ട് കഠിനാധ്വാനം ചെയ്യണം, അപ്പൊ നമുക്ക് നല്ല ഫലം കിട്ടും.
ഈ ചില മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ഒക്കെ പറയുന്നതാണ്, കർമ്മമാണ് എല്ലാം. നിങ്ങൾ നന്നായിട്ട് ജോലി ചെയ്യൂ, നന്നായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ബിസിനസ് ഒക്കെ പടുത്തുയർത്താനായിട്ട് ചില ക്ലാസ്സസ് ഒക്കെ കൊടുക്കും. അപ്പം എന്തായാലും നമുക്ക് ഫലം കിട്ടും, അത് നന്നായിട്ട് നമ്മൾ വർക്ക് ചെയ്യണമെന്ന് പറയുന്നു. അതാണ് കർമ്മവാദി. ഇപ്പൊ കർമ്മവാദിയെ സംബന്ധിച്ച് നന്നായിട്ട് ചെയ്താൽ ഇപ്പൊ എന്തെങ്കിലും ഫലം നന്നായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവന്റെ കർമ്മം ശരിയല്ല, അവൻ ചെയ്യുന്ന കറക്റ്റ് ആയിട്ടല്ല അവൻ ചെയ്യുന്ന കർമ്മം, അതുകൊണ്ടാണ് ആ ഫലം കിട്ടാത്തത്. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ നിനക്ക് ആ ഫലം കിട്ടും. അങ്ങനെ ചിന്തിക്കുന്നവരാണ് കർമ്മവാദി. അവരെ സംബന്ധിച്ച് അവർ ചെയ്യുന്ന ജോലിയാണ് എല്ലാം. ഇനി രണ്ടാമതൊരു കൂട്ടരുണ്ട്, ദൈവവാദി. ദൈവവാദി എന്താണെന്നറിയോ? ദൈവവാദികളുടെ ഫിലോസഫി എന്താണ്? എല്ലാം വിധി പോലെ നടക്കും. ദൈവമാണെല്ലാം. ആ അല്ല, അവരെ സംബന്ധിച്ച് എല്ലാം വിധിയാണ്. അവര് എനിക്ക് വിധിയില്ല, അതുകൊണ്ട് ഇത് വന്നില്ല. അത് ദൈവത്തിന്റെ കയ്യിൽ, എല്ലാം ദൈവത്തിന്റെ കയ്യിൽ കൊടുക്കുന്ന ഒരു തരം ആൾക്കാർ. അതിന് ഒരു ബെസ്റ്റ് ഉദാഹരണം എന്ന് പറയുന്നത് നമ്മുടെ ഭഗവത്ഗീതയിലെ ഫസ്റ്റ് ശ്ലോകം ആരാ ചൊല്ലുന്നത്? ആരാ പറയുന്നത്? ധൃതരാഷ്ട്രം. ധൃതരാഷ്ട്രം. അപ്പൊ ആ ധൃതരാഷ്ട്രം ഒരു ദൈവവാദിയെ പോലെ. ദൈവവാദി എന്ന് പറഞ്ഞാൽ എല്ലാം വിധിക്ക് വിട്ടുകൊടുക്കും. പലരിപ്പോഴും ധൃതരാഷ്ട്രരെ ഉപദേശിക്കുന്നുണ്ട്, മക്കള് ചെയ്യുന്നതും. അതുപോലെ ധൃതരാഷ്ട്രരുടെ ആ ചിന്താഗതി തെറ്റാണ്, അവർക്ക് എന്താണ് പാണ്ഡുവിന്റെ പുത്രന്മാരാണ്, അവരെ വേർതിരിച്ച് കാണരുത്. അപ്പം ധൃതരാഷ്ട്രം പറയും, എന്ത് ചെയ്യാം, വിധിയല്ലേ, എന്റെ മക്കളടുത്ത് പറഞ്ഞാൽ കേൾക്കില്ലല്ലോ, അവരങ്ങനെ ആയിപ്പോയി, ദൈവം എന്താ നിശ്ചയിച്ചിരിക്കുന്ന അങ്ങനെ ആയിരിക്കും, എല്ലാം ദൈവത്തിന് അങ്ങ് വിട്ടുകൊടുക്കുകയാണ്, സ്വന്തമായിട്ടൊന്നും ചെയ്യില്ല. അതാണ് ദൈവവാദി. അപ്പൊ ഇതില് കർമ്മവാദിയാണോ ദൈവവാദിയാണോ, ഏതാ നല്ലത്? ഇത് രണ്ടും നല്ലതാണോ, അതോ രണ്ടും ശരിയല്ല എന്നാണോ? നമ്മൾ വൈഷ്ണവര് ഏതാ? രണ്ടും ശരിയല്ല മാതാജി. രണ്ടും ശരിയല്ല. അതെ, രണ്ടും പ്രശ്നമാണല്ലേ. കാരണം ഒരാള് കർമ്മം മാത്രം ഫോക്കസ് ചെയ്യുന്നു, മറ്റേയാള് എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുന്നു. പക്ഷെ നമ്മൾ വൈഷ്ണവവാദം എന്ന് പറഞ്ഞാൽ അതായത് ഈ ദൈവവാദികളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരേതായിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല, അവർ ഒന്നും ചെയ്യണില്ല, എല്ലാം അങ്ങ് ദൈവത്തിന് വിട്ടുകൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ വൈഷ്ണവ ഫിലോസഫി അനുസരിച്ച് നമ്മൾ നമ്മളുടെ കർമ്മം ചെയ്യണം, ഭഗവാനെ ഡിപ്പെൻഡ് ചെയ്യണം. മറ്റേ കർമ്മവാദികൾ എന്ന് പറഞ്ഞാൽ ദൈവം ഒന്നും അവരുടെ കൺസെപ്റ്റിലില്ല, അവര് ചെയ്യുന്ന കർമ്മം മാത്രമേ ഉള്ളൂ. കർമ്മം ചെയ്യണം, ഭഗവാനെ ആശ്രയിക്കണം, പിന്നെ കാലം, പിന്നെ ഫലം, ഇതെല്ലാം കൂടി വരുമ്പോഴാണ് നമ്മളൊരു കാര്യം ചെയ്യുന്നത് അല്ലെ. ഇതിന് ഉദാഹരണം പറയുന്നത്, ഒരു കൃഷിക്കാരൻ വിത്തിടുന്നു. അപ്പൊ അദ്ദേഹം ഒരു കർമ്മവാദിയാണെങ്കിൽ എത്ര കഠിനാധ്വാനം ചെയ്ത് വിത്തെല്ലാം പാകിയാലും ഉടനെ വിത്ത് മുളച്ചു വരുമോ? വിത്ത് മുളച്ചു വരാനായിട്ട് എന്ത് വേണം? അത് മഴ വേണം. ആ മഴ എന്ന് പറയുന്നത് നമ്മള് പറഞ്ഞ മഴ വരും അല്ലെ. മഴ എന്ന് പറഞ്ഞാൽ അത് ഭഗവാൻ തരുന്നതാണ്. ആ മഴ വേണം. അപ്പം ഭഗവാന്റെ കാരുണ്യം വേണം. പിന്നീട് ആ മണ്ണ് വേണം, ആ മണ്ണ് ഫലഭൂഷ്ഠമായിട്ടുള്ള മണ്ണ്. പിന്നീട് സമയം വേണം അല്ലേ. വിത്തിട്ട് പിറ്റേന്ന് തന്നെ അത് മുളച്ചു വരില്ല, അത് വിത്ത് പാകി അത് മുളച്ചു വരാനായിട്ടൊരു സമയം, കാലമുണ്ട്. കാലം, പിന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മം, പിന്നെ ഭഗവാൻ, അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ ഫലമൊക്കെ വരുന്നത്. പിന്നെ പ്രകൃതി, അതൊക്കെ നമ്മൾ ഇനി 18ാമത്തെ അധ്യായത്തിലൊക്കെ വരും. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്ന കർമ്മഫലത്തിൽ യാതൊരു അധികാരവും എടുക്കരുത്. നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്താലും അതിനൊരു ഫലം കിട്ടണമെന്നില്ല. ചിലർ ഒരു ഹാർഡ് വർക്കും ചെയ്യാതെ ചിലർക്ക് ഫലം കിട്ടും. അപ്പൊ അതുകൊണ്ട് നമുക്ക് കർമ്മമാണ് എല്ലാം എന്നും പറയാൻ പറ്റില്ല, എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുക എന്നുള്ളതും പറയാൻ പറ്റില്ല. നമ്മൾ നമ്മളുടെ നിയത കർമ്മം ചെയ്യണം, ഭഗവാനെ ആശ്രയിക്കുക, ഭഗവാന്റെ ആ ഫലത്തെ ഭഗവാന് സമർപ്പിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, അത് ശരിയാണോ ഹരീഷ്ണ? അതായത് താൻ പാതി എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളുടെ കർമ്മം ചെയ്യണം, പിന്നെ ഭഗവാന്റെ കാരുണ്യം വേണം. ഇത് രണ്ടും മാത്രമല്ല, താൻ പാതി ദൈവം പാതി എന്ന് പറയുമ്പോൾ 2 ഫാക്ടറേ പറയുന്നുള്ളൂ. നമ്മളിവിടെ 5 ഫാക്ടേഴ്സ് പറയും. 18ാമത്തെ അധ്യായം വരുമ്പോൾ 5 കാരണങ്ങൾ കൊണ്ടാണ് ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതൊരു പകുതി കറക്റ്റ് ആണ്, താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞാൽ.
അപ്പൊ നമ്മൾ നമ്മളുടെ കർമ്മം ചെയ്യണം, അത് ചെയ്യാതിരിക്കരുത്. അത് ദൈവവാദികൾ എന്ന് പറഞ്ഞാൽ ചെയ്യില്ല, കർമ്മവാദികൾ എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രം, അവിടെ ദൈവവും ഇല്ല. അപ്പൊ ഇത് രണ്ടും തെറ്റാണ്. അപ്പൊ വൈഷ്ണവ ഫിലോസഫി അനുസരിച്ച് നമ്മൾ ഇതെല്ലാം ഈ 5 കാരണങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നു. ശരിക്കും നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ പാതി ഭഗവാൻ എന്താ മാതാജി? നമ്മളെ കർമ്മം ചെയ്യുമ്പോൾ ഭഗവാൻ നമ്മളെ അതിന് സഹായിക്കും അല്ലെ? നമ്മളുടെ കർമ്മം ചെയ്യുക, അതിന്റെ ഫലത്തെ പ്രതീക്ഷിക്കേണ്ട. നമ്മൾ ചെയ്യുന്ന കർമ്മം അത് ഭഗവാന് വേണ്ടി. എങ്ങനെ നമ്മളിപ്പോ ആ ഒരു ഏറ്റവും ടോപ്പിലുള്ള കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ആ ഭക്തി യോഗ എന്ന് പറയുമ്പോൾ ഏത് കാര്യവും എങ്ങനെ ഭഗവാനെ പ്രീതിപ്പെടുത്തും, ഭഗവാനെ എങ്ങനെ സന്തോഷിപ്പിക്കാം, ആ രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യുക. അതാണ് നമ്മളുടെ ലക്ഷ്യം. ഈ കർമ്മയോഗവും ഭക്തിയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, കർമ്മയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കപ്പെടും. പക്ഷെ ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് കർമ്മം ചെയ്യുന്നതും ഭഗവാനെ സന്തോഷിപ്പിക്കാനാണ്. ഈ ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ള ഫാക്ടർ കർമ്മയോഗത്തിൽ വരുന്നില്ല. ഓക്കെ, അപ്പം കർമ്മയോഗം ഉണ്ട്, ഭക്തിയോഗം ഉണ്ട്. കർമ്മയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ശുദ്ധീകരിക്കപ്പെടും. ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പ്രീതിക്കായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഭക്തിയോഗം, ഭഗവാനെ സന്തോഷിപ്പിക്കുക. അപ്പൊ ഇനി നമ്മൾ വരുന്ന ഈ ശ്ലോകത്തിൽ കർമ്മയോഗത്തിന് എന്താണ് ഈ ശുദ്ധീകരണം എന്നുള്ളത് നമുക്ക് കാണാം. 47ാമത്തെ ശ്ലോകം ആയതേ ഉള്ളൂ, 8:45 അല്ലേ. നമുക്ക് ഈ ഭാവാർത്ഥം ഒന്ന് പെട്ടെന്ന് പോകാം. ഒരാളുടെ സ്വാർജിതമായ ഭൗതിക ഗുണങ്ങൾക്കനുസരിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങളെയാണ് നിയത കർമ്മം എന്ന് പറയുന്നത്. അപ്പോ 3 കർമ്മങ്ങളുണ്ട്. 1 നിയത കർമ്മം, 2 സ്വേച്ഛാനുസൃതം എന്നാൽ ആധികാരികമല്ലാത്തത്, 3 അകർമ്മം. ഈ 3 കർമ്മത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നിയത കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഏത് ഗുണത്തിലാണ്, നമ്മളിപ്പം ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര അങ്ങനെ വർണ്ണാശ്രമ ധർമ്മത്തിൽ ഏതാണോ വരുന്നത് അതനുസരിച്ച് നീ നിന്റെ കർമ്മം ചെയ്യുക. അതാണ് നിയത കർമ്മം, അവനവൻ ചെയ്യേണ്ട കർമ്മം. രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ സ്വേച്ഛാനുസൃതമായി അധികാരമില്ലാത്തത്, അതായത് ശാസ്ത്രങ്ങൾ പറയാതെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്ന വികർമ്മമാണ് രണ്ടാമത് പറയുന്നത്. അപ്പൊ ഈ വികർമ്മം എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളുടെ ഈ സൊസൈറ്റിയിൽ 90% ആൾക്കാരും വികർമ്മികളാണ്. അവരുടെ ഇഷ്ടത്തിന്, അവരുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി എന്തും ചെയ്യുന്നവരാണ്, അല്ലാതെ ശാസ്ത്രം ഒന്നും ഫോളോ ചെയ്യാത്തവരാണ്. അപ്പൊ അതാണ് വികർമ്മികൾ. ഇനി 3ാമത്തെ കർമ്മം പറയുന്നുണ്ട് അകർമ്മം. അകർമ്മം എന്ന് പറഞ്ഞ് ഇവിടെ ഈ ശ്ലോകത്തില് അകർമ്മം എന്ന് പറഞ്ഞാൽ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റാതിരിക്കുക. തനിക്ക് എന്താണോ കർമ്മം അത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് അകർമ്മം. പക്ഷെ അകർമ്മത്തിന് മറ്റൊരു അർത്ഥം കൂടിയുണ്ട്, അത് കുറച്ച് ഹൈ ലെവലായിട്ട് വരുന്നതാണ്. അത് ഇനി നമ്മൾ വരുന്ന അധ്യായത്തിൽ കാണും അകർമ്മത്തിന്റെ മറ്റർത്ഥം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഓരോ വാക്കിനും പല അർത്ഥങ്ങളുണ്ട്. കർമ്മം എന്ന് പറയുന്നതിന് തന്നെ 4 അർത്ഥങ്ങളുണ്ട്. അപ്പൊ ഓരോ കോണ്ടെക്സ്റ്റ് അനുസരിച്ച് അതിന്റെ അർത്ഥം മാറും. ഇവിടെ അകർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണോ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യാതിരിക്കുക, നമ്മുടെ കർമ്മങ്ങൾ നിറവേറ്റാതിരിക്കുക എന്ന് പറയുന്നതാണ് അകർമ്മം. അപ്പൊ അത് ചെയ്യാമോ അകർമ്മം? നമ്മള് നിയതകർമ്മം ചെയ്യാതിരിക്കുന്നത് ശരിയാണോ? ശരിയല്ല. നമ്മൾ നമ്മളുടെ നിയതകർമ്മങ്ങൾ ചെയ്യണം, അകർമ്മം പാടില്ല. ഫലാകാംക്ഷ കൂടാതെ തന്റെ നിയതകർമ്മം നിർവഹിക്കണമെന്നും ഭഗവാൻ ഉപദേശിക്കുകയാണ്. ഇപ്പൊ 3 കർമ്മം പറഞ്ഞു. 1 നമ്മൾ ചെയ്യേണ്ട നിയതകർമ്മം, പിന്നെ നമ്മൾ ചെയ്യേണ്ട പിന്നെ 2ാമത്തെ കർമ്മം എന്ന് പറഞ്ഞാൽ വികർമ്മം, ആധികാരികമല്ലാതെ ചെയ്യുന്ന, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ. 3ാമത് പറയുന്നത് അകർമ്മം. അകർമ്മം എന്ന് പറഞ്ഞാൽ കർമ്മം മുഴുവനായിട്ട് ഉപേക്ഷിക്കുക, കർമ്മങ്ങളൊന്നും ചെയ്യാതിരിക്കുക, വിധിക്കപ്പെട്ട കർമ്മം ചെയ്യാതിരിക്കുക. അകർമ്മം പാടില്ല. നമ്മൾ നിയത കർമ്മം ചെയ്യണം. പക്ഷെ എങ്ങനെയാണ് ചെയ്യേണ്ടത്? അതിന്റെ ഫലം പ്രതീക്ഷിക്കാതെ നിയതകർമ്മം ചെയ്യണമെന്ന് പറയുന്നു. കർമ്മഫലത്തിൽ ആകൃഷ്ടനായ ഒരാൾ കർമ്മത്തിന്റെ ഹേതുഭൂതനാകും. അയാൾ കർമ്മഫലങ്ങൾ ദുഃഖമായാലും സുഖമായാലും അനുഭവിച്ചേ പറ്റൂ. അപ്പൊ നമ്മള് ഫലം പ്രതീക്ഷിച്ച് കർമ്മം ചെയ്താൽ നമ്മൾ ആ കർമ്മബന്ധനത്തിലായി പോകും. കർമ്മബന്ധനത്തിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ജനന ചക്രത്തിൽ തന്നെ വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ അതിന്റെ സുഖവും ദുഃഖവും ഒക്കെ വരുന്ന അനുസരിച്ച് അനുഭവിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് കർമ്മത്തിന്റെ ഫലത്തിൽ നീ ആകൃഷ്ടനാകരുത്. ഫലം പ്രതീക്ഷിക്കാതെ നീ കർമ്മം ചെയ്യുക. കർമ്മം ചെയ്യാൻ മാത്രമേ നീ ആഗ്രഹിക്കാവൂ, അല്ലാതെ അതിന്റെ ഫലത്തെ അധികാരമില്ല എന്ന് പറയുന്നു.
അപ്പൊ എന്തുകൊണ്ടാണ് ഈ കർമ്മഫലത്തില് കാരണം മുക്തിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫലത്തിൽ ആകൃഷ്ടനായിട്ട് നിന്നാൽ നമുക്ക് ഒരിക്കലും മുക്തിയിലേക്ക് എത്താൻ സാധിക്കില്ല. നമ്മൾക്ക് സുഖദുഃഖങ്ങൾ അനുഭവിച്ച് വീണ്ടും വീണ്ടും കർമ്മങ്ങൾ ചെയ്ത് കൂട്ടി കൂട്ടി പാപവും പുണ്യവും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ നിൽക്കും. ആ പാപം അനുഭവിക്കാൻ വീണ്ടും ജന്മമെടുക്കണം, അല്ലെങ്കിൽ ആ പുണ്യം അനുഭവിക്കാൻ വീണ്ടും ജന്മമെടുക്കണം. അപ്പോൾ ആ പാപ പുണ്യങ്ങളിൽ നിന്ന് മുക്തിയിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഫലം പ്രതീക്ഷിക്കാതെ നീ കർമ്മം ചെയ്യണം. അതാണ് ഈ കർമ്മയോഗ. നിഷ്കാമ കർമ്മയോഗം എന്ന് പറഞ്ഞാൽ ഫലം പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യണം. അന്നേരം നമ്മൾ ശുദ്ധീകരിക്കപ്പെടും. അപ്പൊ എന്താണ് ഈ ശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ? നമ്മൾ ഫലം പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് ആസ്വദിക്കാനുള്ള പ്രവണത ഇല്ലാതാകും. ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ള കൺട്രോളിങ്, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് ഞാനാണ്, ഇതെല്ലാം എൻ്റെയാണ് എന്നുള്ള ഭാവം ഇല്ലാതാകും. ആ ഇല്ലാതാകുന്നതിനെയാണ് നമ്മൾ ശുദ്ധീകരണം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഫലം പ്രതീക്ഷിക്കാതെ നിഷ്കാമ കർമ്മയോഗം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഞാനാണ് ഇതിന്റെ നിയന്താവെന്നും ഞാനാണ് ഇതെല്ലാം ഇതിന്റെ എല്ലാം ആസ്വാദകനെന്നും ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നതും എന്നുള്ള ആ ഭാവം, അവബോധം ഇല്ലാതാകുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കുകയാണ്. അതാണ് ഈ കർമ്മയോഗം ചെയ്യുന്നത്. അപ്പൊ കർമ്മയോഗത്തിൽ ആ ശുദ്ധീകരണം നടക്കുകയാണ്. നമുക്ക് ഭൗതികതയോടൊക്കെ ആസക്തി കുറഞ്ഞു കുറഞ്ഞു വരും. ഫലം പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യുമ്പോൾ ഭൗതിക ആസക്തി ഇല്ലാതാകും. അതിനാണ് ആ ശുദ്ധീകരണം പറയുന്നത്. അപ്പൊ 3 വിഷയങ്ങൾ ഇവിടെ പ്രതിപാദിക്കുന്നു. വിധിക്കപ്പെട്ട കർമ്മം, സ്വേച്ഛാനുസൃതമായ കർമ്മം, കർമ്മത്തിൽ നിന്നൊഴിയൽ. തന്റെ കർത്തവ്യമായി കരുതി നിത്യകർമ്മങ്ങൾ ഫലകാംക്ഷ കൂടാതെ അനുഷ്ഠിക്കുന്നതാണ് സത്വഗുണത്തിന്റെ പ്രവൃത്തി. ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്നവ ബന്ധനഹേതുവായി തീരുന്നത് കൊണ്ട് മംഗളകരങ്ങളല്ല. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം? അനാസക്തിപൂർവം നിർവഹിക്കപ്പെട്ടാൽ അത് ഒരാളെ മുക്തിമാർഗത്തിലേക്ക് എത്തിക്കുന്നു. അപ്പൊ മുക്തിമാർഗത്തിൽ എത്തണമെങ്കിൽ നമ്മൾ ആസക്തി ഇല്ലാതെ ആ കർമ്മം ചെയ്യുക. അടുത്ത് അപ്പൊ അതുപോലെ ഇവിടെ പറയുന്നുണ്ട്, അകർമ്മം എന്ന് പറഞ്ഞാൽ അത് ചെയ്യുന്നത് പാപമാണെന്നും പറയുന്നുണ്ട്. ഫലത്തിൽ ആസക്തനാവാതെ തന്റെ കർത്തവ്യത്തിൽ യുദ്ധം ചെയ്യാനാണ് കൃഷ്ണൻ അർജുനനോട് ഉപദേശിക്കുന്നത്. യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. ആസക്തിയുടെ മറ്റൊരു വശമാണ് യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുക എന്ന് പറയുന്നത്. അപ്പം യുദ്ധം ചെയ്യാതിരുന്നാൽ അത് പാപമാണ്. അപ്പൊ അകർമ്മം എന്ന് പറയുന്നത് പാപമാണ്. അപ്പൊ ശ്രദ്ധിക്കണം, ഈ ശ്ലോകത്തിൽ പറഞ്ഞ അകർമ്മം എന്താണ്? ഈ ശ്ലോകത്തിൽ അകർമ്മത്തിന്റെ അർത്ഥം ഒന്നും ചെയ്യാതിരിക്കുക, കർമ്മം ചെയ്യാതിരിക്കുക. കർമ്മം ചെയ്യാതിരിക്കുക. ഇനി നമ്മള് ഭക്തിയോഗയിലൊക്കെ അകർമ്മം വരും. ആ അകർമ്മത്തിന്റെ അർത്ഥം വേറെയാണ്. അതറിയോ ആർക്കേലും? എന്താണ് ആ കർമ്മം? ആ കർമ്മം ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മം. ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ അതിന് പാപ പുണ്യ ഫലങ്ങളില്ല. ഏത് കർമ്മം ചെയ്യുമ്പോഴാണോ നമുക്ക് പാപവും ഇല്ല പുണ്യവും ഇല്ലാതിരിക്കുന്നത്, ആ കർമ്മമാണ് അകർമ്മം. ഇവിടെ അകർമ്മം എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യുന്നേ ഇല്ല. അവിടെ നമ്മൾ കർമ്മം ചെയ്യുന്നുണ്ട്, പക്ഷെ ആ ചെയ്യുന്ന കർമ്മത്തിന് പാപവും പുണ്യവും ഇല്ല. അത് ഭക്തി യുദ്ധ സേവനം ചെയ്യുമ്പോൾ പുണ്യവും പാപവും ഇല്ലാത്ത, റിയാക്ഷൻ ഇല്ലാത്ത കർമ്മമാണ് അവിടെ പറയുന്ന അകർമ്മം. നമുക്കപ്പോ അടുത്ത ശ്ലോകത്തിൽ പോവാം. യോഗസ്ഥ കുരു കർമാണി സംഘം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധ്യോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യത്തെ. അല്ലയോ അർജുന, ജയാപരാജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പോ ഇവിടെ ഭഗവാൻ യോഗയെക്കുറിച്ച് പറയാണ്. എന്താണ് യോഗം എന്നിവിടെ പറയുന്നു. അപ്പൊ യോഗം എന്ന് പറയുന്നത് എന്താണ്? അടുത്ത് പറയുന്നുണ്ട്, ഭഗവാനുമായിട്ട് ആ പരമോന്നതനുമായിട്ട് ഏകീകരിക്കുന്നത്. ഇപ്പോ സദാ അസ്വസ്ഥങ്ങളായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വഴി മനസ്സിനെ പരമോന്നതയിൽ ഏകാഗ്രീകരിക്കലാണ് യോഗം. അപ്പൊ ഏകാഗ്രീകരിക്കുക എന്നത് അതായത് നമ്മുടെ മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കുക, ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക, അതിനെയാണ് യോഗം. അപ്പൊ പരമോന്നതി എന്ന് പറയുന്ന ആരാണ് പരമോന്നതി? ആരാണ് പരമോന്നതൻ? പരമോന്നതൻ ഭഗവാനാണ് പരമോന്നതൻ. അപ്പൊ കൂടാതെ ഇവിടെ ഈ ശ്ലോകത്തില് സിദ്ധ്യോ എന്ന് പറഞ്ഞാൽ
എന്താണ്? ജയപരാജയങ്ങളാണ് സിദ്ധ്യോസിദ്ധ്യ. അപ്പൊ ഇവിടെയും വീണ്ടും പല ശ്ലോകങ്ങളില് ഭഗവാൻ ഇങ്ങനെ സഹനശക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. നീ സഹിക്കണം എന്ന് പറയുന്നില്ലേ ഇതില്. നേരത്തെ ശ്ലോകത്തില് ശീതോഷ്ണത്തെയും സുഖവും ദുഃഖവും സഹിക്കണം. അതുപോലെ ഇവിടെ ജയപരാജയങ്ങളെ നീ സഹിക്കണം. ജയപരാജയങ്ങളോടുള്ള മമത വെടിയണം. എന്നിട്ട് സമചിത്തതയോടെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഇങ്ങനെ സമചിത്തതയോടെ ചെയ്യുന്നത് യോഗമെന്ന് പറയുന്നു. അപ്പൊ യോഗം എന്ന് പറഞ്ഞാൽ നേരത്തെ മാതാജി പറഞ്ഞ പോലെ മനസ്സിനെ പരമോന്നതിയിൽ ഏകീകരിക്കലാണ് യോഗം. പരമോന്നത എന്ന് പറയുന്ന ആരാണ്? ഭഗവാനാണ്. ലാഭവും വിജയവും കൃഷ്ണന് മാത്രം. ഭഗവത് ആജ്ഞാനുസൃതമായി പ്രവർത്തിക്കുകയേ അർജുനൻ ചെയ്യേണ്ടതുള്ളൂ. ഭഗവാൻ എന്തു പറയുന്നോ അത് ചെയ്യുക. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ഭഗവാൻ എന്തു പറയുന്നു അതാണ് ധർമ്മം. അപ്പൊ ഭഗവാൻ യുദ്ധം ചെയ്യാൻ പറഞ്ഞെങ്കിൽ യുദ്ധം ചെയ്യുക. വേറെ അതിന്റെ ലാഭം നഷ്ടം ഇതൊന്നും അർജുനൻ നോക്കണ്ട. അതെല്ലാം ലാഭവും വിജയവും എല്ലാം കൃഷ്ണനാണുള്ളത്. കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിക്കുക എന്നതാണ് യഥാർത്ഥ യോഗം. അപ്പൊ യഥാർത്ഥ യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്തു പറയുന്നു അത് നമ്മൾ ചെയ്യുക. അതീശത്വ ഭാവത്തിൽ നിന്ന് മുക്തനാകാൻ കഴിയുന്നത് അപ്പോഴാണ്. ഒന്നുകിൽ കൃഷ്ണന്റെ സേവകനാവുക, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തരുടെ സേവകരാകുക. ഭഗവാന്റെ സേവകരാകാം, അല്ലെങ്കിൽ ഭഗവത് ഭക്തന്റെ സേവകരാകാം. സ്വധർമ്മം നിറവേറ്റാനും യോഗയുക്തനായി പ്രവർത്തിക്കാനും ഉള്ള ഒരേ ഒരു വഴിയാണ് കൃഷ്ണാബോധം. അർജുനൻ ക്ഷത്രിയനായതുകൊണ്ട് അർജുനൻ എന്താ ചെയ്യേണ്ടത്? തന്റെ നിയതകർമ്മമായിട്ടുള്ള യുദ്ധം അർജുനൻ ചെയ്യണം. അപ്പൊ വർണ്ണാശ്രമ ധർമ്മപ്രകാരം തന്റെ ലക്ഷ്യം ചെയ്യണം. അപ്പൊ വർണ്ണാശ്രമ ധർമ്മത്തിന്റെ മുഖ്യ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വിഷ്ണുവിനെ സംതൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ കൃഷ്ണനെ പ്രീതിപ്പെടുത്താനായിട്ട് അർജുനൻ തന്റെ നിയതകർമ്മമായിട്ടുള്ള യുദ്ധം ചെയ്യണമെന്ന് പറയും. അടുത്ത ശ്ലോകം. ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധിയോഗാ ധനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ച കൃപണാ ഫലഹേതവഃ. അല്ലയോ ധനഞ്ജയ, ജുഗുപ്തസാവഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുത സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. കൃപണ ബുദ്ധോ ശരണമന്വിച്ച കൃപണ. കൃപണൻ എന്ന് പറഞ്ഞാൽ എന്താ? പിശുക്കന്മാർ. പിശുക്കന്മാരാണ് കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുന്നവർ. കൂടാതെ ഇവിടെ എന്താണ്? ദൂരേണ ഹ്യവരം, അവരം നികൃഷ്ടമായ, അതാണ് ജുഗുപ്സവാവഹമായ എന്ന് പറയുന്നത്. നികൃഷ്ടമായിട്ടുള്ള കർമ്മങ്ങൾ ദൂരെ അകറ്റി നിർത്തുക. ദൂരേണ ഹവരം കർമ്മ, അതായത് ദുഷ്കർമ്മങ്ങൾ, നികൃഷ്ടമായിട്ടുള്ള കർമ്മങ്ങളെ അകറ്റി നിർത്തുക. എന്നിട്ട് ബുദ്ധിയോഗ ധനഞ്ജയ, ബുദ്ധിയോഗത്തിലൂടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. ബുദ്ധോ ശരണമച്ചോ മന്വിച്ച, ബുദ്ധിയോഗത്തിലൂടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കൃപണന്മാരാണ് കർമ്മഫലം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവര് എന്ന് പറയുന്നു. ഈ ശ്ലോകം ഒന്ന് നോട്ട് ചെയ്തോളൂ. ഈ ശ്ലോക കാരണമാണ് 3-ാമത്തെ അധ്യായം വരുന്നത്. കാരണം ഈ ശ്ലോകത്തില് അർജുനൻ ഒരു ഡൗട്ട് വരും. അർജുനന്റെ ഉള്ളില് ആ ഒരു സംശയത്തിന് വിത്ത് കൊടുക്കുന്ന ശ്ലോകമാണിത്. ഈ 2-ാമത്തെ അധ്യായത്തിലെ 49-ാമത്തെ ശ്ലോകം. അപ്പൊ ഈ കാരണം അർജുനനെ സംബന്ധിച്ച് നികൃഷ്ടമായിട്ടുള്ള കർമ്മം എന്താണ്? അർജുനൻ തുടങ്ങിയത് എങ്ങനാ? അർജുനന്റെ കണ്ണില് നികൃഷ്ടമായിട്ടുള്ള ദുഷിച്ച കർമ്മം കൊല്ലേണ്ടി വരുന്നത്, കൊല്ലേണ്ടി വരുന്നത്, യുദ്ധം ചെയ്യുന്നതാണ് നികൃഷ്ടമായ കർമ്മം. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ് നികൃഷ്ടമായിട്ടുള്ള കർമ്മം നീ അകറ്റി നിർത്തുക. ഓ, അപ്പൊ ഞാൻ യുദ്ധം ചെയ്യണ്ടെന്നാണല്ലേ ഭഗവാൻ പറയുന്നത്. പിന്നെ ഈ അധ്യായത്തിന്റെ അവസാനത്തെ ശ്ലോകത്തിൽ പറയും എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ അർജുന എന്ന് പറയും. അപ്പൊ അർജുനന് കൺഫ്യൂഷൻ വരും. ആ കൺഫ്യൂഷൻ കാരണമാണ് 3-ാമത്തെ അധ്യായത്തില് ആദ്യത്തെ ശ്ലോകത്തിൽ അർജുനൻ ചോദിക്കും ഞാൻ അപ്പൊ യുദ്ധം ചെയ്യണോ വേണ്ടയോ, ആ ഒരു കൺഫ്യൂഷൻ. അപ്പൊ ഇവിടെ ഭഗവാൻ ഉദ്ദേശിക്കുന്ന നികൃഷ്ടമായിട്ടുള്ള കർമ്മം എന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്താ ഉദ്ദേശിക്കുന്നത്? നീ യുദ്ധം ചെയ്യാതിരിക്കുന്നതാണ് നീ ചെയ്യുന്ന നികൃഷ്ടമായിട്ടുള്ള കർമ്മം. കാരണം വർണ്ണാശ്രമ ധർമ്മപ്രകാരം നീ ക്ഷത്രിയനാണ്, നീ നിന്റെ നിയത കർമ്മം ചെയ്യണം. ചെയ്തില്ല എന്നുണ്ടെങ്കിലാണ് അത് നികൃഷ്ടമാകുന്നത്. ഭഗവാൻ അതാണ് ഉദ്ദേശിച്ചത്. യുദ്ധം ചെയ്യില്ല എന്നുള്ള നിന്റെ ഉള്ളിലെ ആ ചിന്ത, ആ തെറ്റായിട്ടുള്ള ചിന്ത, അതിനെ എടുത്ത് കളയണം.
പക്ഷെ അർജുനൻ ചിന്തിക്കുന്നത് ഞാൻ ഇപ്പോഴും അർജുനൻ കൺവിൻസ്ഡ് ആയില്ലല്ലേ, യുദ്ധം ചെയ്യുന്നത് തെറ്റാണെന്നുള്ള ഇതിൽ നിൽക്കുകയാണ് അർജുനൻ. ഇനി ഇവിടെ ഭാവാർത്ഥത്തിൽ എന്താന്ന് പറയുന്നതെന്ന് നോക്കാം. തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ ദാസ്യമാണെന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണാബോധത്തോടെയുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടുന്നു. ഭക്തിയുത സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം. കൃഷ്ണാബോധപൂർവകമായ പ്രവർത്തനത്തിനു വേണ്ടി സർവശക്തികളും ഉപയോഗിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായും കൈവരിക്കും. അപ്പോ നമ്മൾ കൃഷ്ണാബോധം ചെയ്യണം. അധികം ഭൗതിക ബന്ധങ്ങളിൽ കുടുങ്ങുവാൻ വേണ്ടി മാത്രം സ്വകർമ്മങ്ങളുടെ ഫലം പിശുക്കന്മാർ മാത്രമേ ആഗ്രഹിക്കുകയുള്ളൂ. ഇപ്പൊ പിശുക്കന്മാർ, കൃപണൻ എന്ന് പറയുന്ന വാക്ക് പിശുക്കന്മാർ എന്താണ്? അവരപ്പോ എന്ത് കിട്ടും, എനിക്ക് എന്ത് ഫലം കിട്ടും, ഇങ്ങനെ ഞാൻ ചെയ്താൽ എനിക്ക്, എല്ലാവരും ആ സുഖത്തിന്റെ പുറയിലാണ്. ആ സുഖം കിട്ടാൻ വേണ്ടി അവര് ഓരോ കർമ്മങ്ങൾ ചെയ്യും. പക്ഷെ അതെല്ലാം ബന്ധിപ്പിക്കുകയാണ് അവരെ ചെയ്യുന്നത്. അപ്പൊ സ്വകർമ്മങ്ങളുടെ ഫലം പിശുക്കന്മാർ മാത്രമേ ആഗ്രഹിക്കൂ. പക്ഷെ അതെന്ത് ചെയ്യും? കൂടുതൽ ബന്ധനത്തിൽ കുടുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവർ അങ്ങനെ ചെയ്യുമ്പോൾ. അത് കൃപണന്മാരാണ് അങ്ങനെ ചെയ്യുന്നത്. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്നവരൊഴികെ എല്ലാ കർമ്മങ്ങളും നികൃഷ്ടങ്ങളാണ്. അപ്പൊ നികൃഷ്ട കർമ്മം എന്ന് പറഞ്ഞാൽ കൃഷ്ണാവബോധം അല്ലാതെ നമ്മൾ എന്ത് ചെയ്യുന്നോ അതെല്ലാം നികൃഷ്ട കർമ്മങ്ങളാണ്. എന്ത് ചെയ്യുന്നതും കൃഷ്ണാബോധത്തോടെ കൃഷ്ണന്റെ സംതൃപ്തി ഉദ്ദേശിച്ചു കൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. ഇനി 50-ാമത്തെ ശ്ലോകം. ഈ ശ്ലോകം തൊട്ട് ഈ 50, ഇത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. എന്നാലും ഒരു കാര്യം ഒന്ന് നോട്ട് ചെയ്തോളൂ. ബുദ്ധിയോഗത്തിന്റെ 5 ഗുണങ്ങളാണ് ഈ 50, 51, 52, 53 പിന്നെ 72 ഇങ്ങനെ 5 ശ്ലോകങ്ങളില് ബുദ്ധിയോഗം ചെയ്യുന്നതിലൂടെ എന്ത് ഗുണമാണ് കിട്ടുന്നത് അതിനെക്കുറിച്ച് പറയുന്നു. അപ്പൊ 50-ാമത്തെ ശ്ലോകത്തില് ബുദ്ധിയോഗം നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ, ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? നിഷ്കാമ കർമ്മയോഗ. അതാണ് ഇവിടെ ബുദ്ധിയോഗം എന്ന് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിഷ്കാമ കർമ്മയോഗ നമ്മൾ ചെയ്യുമ്പോൾ 50-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് നല്ലതും ചീത്തയുമായിട്ടുള്ള പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാം. പാപപുണ്യങ്ങളിൽ നിന്ന് നമുക്ക് അതിന്റെ പ്രതികരണം, പാപപുണ്യത്തിന്റെ ഫലം, പ്രതികരണം, റിയാക്ഷൻ, അതിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ സാധിക്കും. അതാണ് 50-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി 51-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഈ ബുദ്ധിയോഗത്തിന്റെ 2-ാമത്തെ ഗുണമാണ് പറയുന്നത്. 51-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടാം. ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടാം. അടുത്തത് 3-ാമത്തെ ശ്ലോകം, 52-ാമത്തെ ശ്ലോകത്തില് പറയുന്നത് ഈ കർമ്മകാണ്ഡപരമായിട്ടുള്ള വേദങ്ങളിൽ നിന്നും ഉപരിയായിട്ട് പോകാം. കർമ്മകാണ്ഡ വേദങ്ങൾക്ക് ഉപരിയായിട്ട് പോകാം. ഇനി 53-ാമത്തെ ശ്ലോകം. 53-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം, അല്ലേ? എന്താണ് ബന്ധം? കൃഷ്ണയുടെ നിത്യദാസ്, ജീവര സ്വരൂപായ കൃഷ്ണയുടെ നിത്യദാസ്. അപ്പൊ ഭഗവാന്റെ നിത്യദാസരാണ് എന്നുള്ള ആ ഭഗവാനും നമ്മളും തമ്മിലുള്ള ആ ബന്ധം സാക്ഷാത്കരിക്കാം. അതാണ് 53-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ആ ആത്മസാക്ഷാത്കാരത്തിലെത്തും നമ്മൾ, ഭഗവാന്റെ ദാസരാന്നുള്ള സാക്ഷാത്കാരം. ഇനി 5-ാമത്തെ കാര്യം പറയുന്നത് 72-ാമത്തെ ശ്ലോകത്തിലാണ് പറയുന്നത്. അപ്പൊ 72-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് നമ്മൾ തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഭഗവത് ധാമത്തിലെത്തുന്നത്. ബുദ്ധിയോഗം ഫോളോ ചെയ്യുമ്പോൾ 5-ാമത്തെ റീസൺ 2.72-ലാണ് പറയുന്നത് ഭഗവത് ധാമത്തിലെത്തും. ഭഗവത് ധാമത്തിലെത്തും. ഓക്കെ. അപ്പൊ 50, 51, 52, 50-ാമത്തെ ഒന്ന് പറഞ്ഞത്. 50-ാമത്തെ എന്ന് പറഞ്ഞാൽ പാപപുണ്യ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തി. പാപവും പുണ്യവും
ചെയ്യുമ്പോഴുള്ള പ്രതികരണങ്ങൾ വരുമല്ലോ, അതിൽ നിന്നെല്ലാം മുക്തി നേടാം. 51 എന്ന് പറയുന്നത് ജനന മരണങ്ങളിൽ നിന്നുള്ള മുക്തി. 52 52 ഞാൻ എന്തായിരുന്നു പറഞ്ഞത്? കർമ്മകാണ്ഡപരമായിട്ടുള്ള വേദങ്ങൾക്ക് ഉപരിയായിട്ട് പോകാം. കർമ്മകാണ്ഡ വേദങ്ങൾക്ക് ഉപരിയായിട്ട് പോകും. പിന്നെ 4-മത്തത് പറഞ്ഞത് ഭഗവാനുമായിട്ടുള്ള നമ്മളും തമ്മിലുള്ള ബന്ധം. ബന്ധം സാക്ഷാത്കരിക്കാൻ സാധിക്കും. 5-മത്തത് ഭഗവത് ധാമത്തിലെത്താം. അപ്പൊ ഈ 5 ബുദ്ധിയോഗം കൊണ്ടുള്ള പ്രയോജനങ്ങളാണ് അതിന്റെ ഗുണങ്ങൾ. ബുദ്ധിയോഗത്തിന്റെ 5 ഗുണങ്ങൾ ഈ വരുന്ന ശ്ലോകത്തിൽ പറയുന്നു. അപ്പൊ നമ്മൾ ഇന്ന് 49 വരെ ആയുള്ളല്ലേ. നമ്മൾ ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾ കുറച്ച് സ്പീഡിൽ പോകും. എന്നാലേ നമുക്ക് ഈ ആഴ്ച കൊണ്ട് ഈ അധ്യായം തീർക്കാൻ പറ്റും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ലിങ്ക് ഒന്നിടാവോ മാതാജി? അറ്റൻഡൻസ് ലിങ്ക് അല്ലേ? അതെ. എനിക്ക് ചാറ്റ് ബോക്സ് ഒന്നും കാണാൻ പറ്റുന്നില്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. സ്ക്രീൻ അപ്പൊ ആരും കാണുന്നില്ലായിരുന്നോ? ഇല്ല മാതാജി, സ്ക്രീൻ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആദ്യം തൊട്ടേ സ്ക്രീൻ ഇല്ലായിരുന്നു. ഇല്ല. ആദ്യം തൊട്ടേ സ്ക്രീൻ ഇല്ലായിരുന്നു. അത് ശരി. അതൊന്ന് പറഞ്ഞ ഞാൻ സ്ക്രീനിൽ നോക്കിയാണ് എല്ലാം പറഞ്ഞോണ്ടിരുന്നത്. ഉണ്ടായിരുന്നു, അറ്റൻഡൻസ് ഇടാൻ ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു മാതാജി. അതൊന്നുകൂടെ ഇടാം.